2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ DMK വിജയം ഉറപ്പെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ. 200 സീറ്റുകളാണ് ലക്ഷ്യം. നിയോജകമണ്ഡലം ഭാരവാഹികളുടെ യോഗത്തിലാണ് സ്റ്റാലിന്റെ പ്രതികരണം. മുഹമ്മദ് റഹീസ് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് ചേരുന്നുണ്ട്. റഹീസ്, 2026 തമിഴ്നാട്ടിൽ ഭരണം പിടിക്കുമെന്ന വിജയുടെ പ്രഖ്യാപനം വന്നിരുന്നുവല്ലോ ഇന്നലെ, നമ്മളത് കണ്ടതാണ് കേട്ടതാണ്. തൊട്ടു പിന്നാലെയാണല്ലോ ഇപ്പോൾ സ്റ്റാലിൻ യോഗത്തിൽ ഈ വിലയിരുത്തൽ നടത്തുന്നത്. റഹീസ്, ഉമേഷ്, ഈ വിജയ് ഉയർത്തുന്ന രാഷ്ട്രീയ വിമർശനങ്ങളും ഒപ്പം തന്നെ TVK സമ്മേളനത്തിന് തടിച്ചുകൂടിയ ജനവും അത് DMK വലിയ ഭീഷണി തന്നെയാണ്. കാര്യമായ രാഷ്ട്രീയ എതിരാളികൾ ഇല്ലാത്ത ഒരു കാലാവസ്ഥയിലേക്ക് TVK വരുന്നു. അവിടെ TVK ഉണ്ടാക്കിയ റോളവും ആരവും ഒപ്പം തന്നെ വിജയുടെ വാക്കുകളും TVK വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ MK സ്റ്റാലിന്റെ ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ആത്മവിശ്വാസം പുറത്തേക്ക് വരുന്നത്. അതായത് ഈ നിയോജകമണ്ഡലം ഭാരവാഹികളുടെ ഒരു യോഗം ഇന്ന് ഉണ്ടായിരുന്നു. അതിലാണ് 2026 തെരഞ്ഞെടുപ്പിൽ തങ്ങൾ ജയിക്കുമെന്നും അധികാര തുടർച്ച ഉണ്ടാകുമെന്നും സ്റ്റാലിൻ ആവർത്തിച്ചു പറയുന്നത്. നേരത്തെ TVK വരവിന് മുൻപ് തന്നെ ഈ ഒരു ആത്മവിശ്വാസം സ്റ്റാലിൻ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന വാക്കുകൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. ഇന്നലെ വിജയ് പ്രഖ്യാപിച്ചതും 2026 തന്റെ ലക്ഷ്യം, ജനങ്ങളുടെ ചൂണ്ടുവിരലിൽ ഈ അധികാരം ഇരിക്കുമ്പോൾ താൻ എന്തിനു പേടിക്കണം എന്ന് വിജയ് ചോദിച്ചിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ സ്റ്റാലിൻ പ്രവർത്തകർക്ക് ആത്മവിശ്വാസം നൽകുകയാണ്. ഈ ഒരു സമ്മേളനവും അതിൽ തടിച്ചുകൂടിയ ജനവും ഒക്കെ ഈ DMK പ്രവർത്തകർക്കിടയിലും ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ അവരുടെ ഒരു വോട്ട് ബാങ്കായി നിലനിന്നിരുന്നത് യുവാക്കളാണ്, സ്ത്രീകളാണ്, ഒപ്പം തന്നെ ഈ ദ്രാവിഡ മോഡൽ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അതിനെ മുന്നിട്ട് നിർത്തി നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനവും അതിൽ ആകർഷകരായ ജനങ്ങളുമാണ്. അപ്പോൾ ഇതിനെ ഒക്കെയും ടാർഗറ്റ് ചെയ്യുന്ന, കൗണ്ടർ ചെയ്യുന്ന രീതിയിലാണ് വിജയ് ഇന്നലത്തെ സമ്മേളനത്തിൽ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അതിനൊരു മറുപടി നൽകേണ്ടത് DMK അനിവാര്യമാണ്. ഇനി വിജയുടെ പാർട്ടിയെ ചെറുതായി കാണാൻ കഴിയില്ല, അല്ലെങ്കിൽ അവരെ അവഗണിച്ചു വിടാൻ കഴിയില്ല എന്നുള്ള ഒരു ഉറപ്പ് കൂടി ഇപ്പോൾ DMK വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സ്റ്റാലിൻ തന്നെ തന്റെ ഭാരവാഹികളോട്, മണ്ഡലം ഭാരവാഹികളോട് പറയുകയാണ്, 2026 നമ്മൾ ജയിക്കും, ഒപ്പം തന്നെ 200 സീറ്റുകളാണ് ലക്ഷ്യം. ആ 200 സീറ്റിലും പ്രത്യേകമായ ഒരു രാഷ്ട്രീയമുണ്ട്. കാരണം അത്രയധികം സീറ്റുകളിൽ ഒരു സീറ്റ് പോലും ഉഴപ്പാതെ കൃത്യമായി പ്രവർത്തിച്ചാൽ മാത്രമേ ഇനി നിലനിൽക്കാൻ കഴിയുകയുള്ളൂ, തങ്ങൾ ഉണ്ടാക്കിയിരുന്ന ഒരു അപ്രമാദിത്വം അതുപോലെ നിലനിർത്താൻ കഴിയുകയുള്ളൂ എന്നും വ്യക്തമായിട്ടുണ്ട്. പ്രസംഗത്തിന് ശേഷം ആ ഒരു വിജയ് ഇഫക്റ്റ് ഈ DMK മുന്നണിയിലും പ്രകടമാകുന്നുണ്ടോ? ഈ കോൺഗ്രസ് ഇപ്പോൾ മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ട് മന്ത്രിസഭയിൽ പ്രാതിനിധ്യം വേണമെന്ന ആവശ്യമൊക്കെ മുന്നോട്ട് വെക്കുന്നത് ഈ വിജയ് പറഞ്ഞ വാക്കുകളുടെ ചുവട് പിടിച്ചുകൂടിയാണല്ലോ. ഉന്മേഷ്, നേരത്തെ മുതൽ തന്നെ ഈ DMK മുന്നണിയിൽ, ശരിക്കും DMK മുന്നണിയിൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളുണ്ട്. പക്ഷേ അവർക്കൊന്നും മന്ത്രിസ്ഥാനമോ അല്ലെങ്കിൽ ഭരണത്തിൽ ഒരു വലിയ പങ്കോ ഒന്നും നൽകിയിട്ടില്ല. നേരത്തെ ഭരണത്തിൽ പങ്ക് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തിരുമാവളവന്റെ പാർട്ടി അടക്കം രംഗത്തെത്തിയിരുന്നു. അദ്ദേഹം തന്നെ പരസ്യമായി ഇത് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ പ്രസംഗം അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു കാര്യം മറന്നുപോയി എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് വിജയ് വന്ന തങ്ങളുടെ കൂടെ ചേരാനുള്ളവർക്ക് അല്ലെങ്കിൽ കൂടെ വരുന്നവർക്ക് അർഹമായ പ്രാതിനിധ്യം നൽകും എന്ന് വിജയ് ഉറപ്പിച്ചു പറയുന്നു. അത് ഭരണത്തിൽ പ്രാതിനിധ്യം നൽകും എന്ന വാക്ക് തന്നെ വിജയ് പറയുകയും ചെയ്യുന്നു. അപ്പോൾ മുന്നണി രാഷ്ട്രീയത്തിൽ, മുന്നണി സമവാക്യത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കുക എന്നുള്ളത് വിജയെ സംബന്ധിച്ചിടത്തോളം വളരെ ആവശ്യമായിട്ടുള്ള ഒന്നാണ്. കാരണം ഒറ്റയ്ക്ക് നിലനിന്നുകൊണ്ട് എത്ര ദൂരം ആദ്യ തെരഞ്ഞെടുപ്പിൽ സഞ്ചരിക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ അതിന് പരിമിതികളുണ്ട്. അപ്പോൾ മറ്റു പാർട്ടികളെ കൂടി കൂടെ ചേർക്കണം എന്നുള്ളൊരു ലക്ഷ്യം വിജയ്ക്കുണ്ട്. അവിടെ AIADMKയെക്കാളും DMKയിലെ മുന്നണികൾക്കാണ് സത്യത്തിൽ ഒരു ഭരണത്തിൽ ഇരിക്കുമ്പോഴും അവർക്കൊരു അസ്വസ്ഥതയുള്ളത്. കാരണം ഈ മന്ത്രിസഭയിൽ അല്ലാതെ ഈ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊന്നും ഇവർക്ക് വലിയൊരു റോൾ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് വിജയ് അത് ഊന്നി പറയുകയും ചെയ്തത്. അതിന്റെ ഒരു എഫക്റ്റ് ഇന്ന് ഉണ്ടാവുകയും ചെയ്തു. അതായത് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി സ്റ്റാലിന് കത്തയക്കുന്നു, ഒപ്പം തന്നെ BJPയുടെ സഖ്യകക്ഷികളും ഒക്കെ വിജയുടെ വരവ് അത് DMKയിലും ചില തുടർ ചലനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മുഹമ്മദ് റയീസ് ആണ് വിവരങ്ങൾ നൽകിയത് ചെന്നൈയിൽ നിന്നും.